Hi friends, welcome to Tasty Malabar. ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 1 വീക്ക് ആകുന്നു. 3-4 വീഡിയോസ് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോസിൽ ഞാൻ എൻ്റെ പുതിയ ചാനലിനെ കുറിച്ച് ഒന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണോ തോന്നുന്നു ആരും തന്നെ ലൈക്കും ഡിസ്ലൈക്കോ ഒന്നും തന്നെ കമൻറ്റോ ഒന്നും തന്നെ തന്നിട്ടില്ല. ഞാൻ മെൻഷൻ ചെയ്യാത്ത വേറൊന്നും കൊണ്ടല്ല, ഈ വീഡിയോ റെക്കോർഡിങ് ഇതൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കുറച്ച് നെർവസ് ആണ്. എങ്കിലും എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിപ്പ് വടയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് പരിപ്പ് വട ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ 1 കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലപ്പരിപ്പാണിത്. നല്ലവണ്ണം കഴുകിയെടുത്തതാണ്. ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 1 ചെറിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, 5 വറ്റൻമുളക്. ഇനി അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താം. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കുറച്ചുകൂടി പച്ചമുളക് ആഡ് ചെയ്യാം, അല്ല എരിവ് കുറഞ്ഞാണ് വേണ്ടത്. അധികം എരിവ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ അധികം ആഡ് ചെയ്യണ്ട. നമുക്ക് സവാളയും ഇഞ്ചിയും വറ്റൽമുളകും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ആഡ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഒരു 2 തവണ ഒന്ന് അടിച്ചാൽ മാത്രം മതി. ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം ആഡ് ചെയ്യാം. ഇത് നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് കടലപ്പരിപ്പ് മിക്സിയിലിട്ട് ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കൂടുതൽ നല്ലോണം മുതിയാൻ വേണ്ടി പാടില്ല. ഇതുപോലെ ആയാൽ മതി, മുഴുവനായിട്ട് അങ്ങോട്ട് അരഞ്ഞു പോകാൻ പാടില്ല. ചെറുങ്ങനെ ഓരോന്നോരോന്ന് ഇടക്കുണ്ടായാൽ അത് കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ആ സവാളയുടെ കൂടെ തന്നെ ഈ ഒരു കടലപ്പരിപ്പ് ക്രഷ് ചെയ്തതും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മാത്രം പോരാ, ഇത് കുറച്ച് കുറച്ചായിട്ട് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ച് തന്നെ ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ അത് നോക്കിയിട്ട് പിന്നെയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ ഇതിൽ ഉപ്പ് കണക്കാണ്. ഇനി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ചെറിയ ബോളിൻ്റെ വലുപ്പത്തിൽ ഉരുട്ടി എടുത്തതിന് ശേഷം നമ്മൾ കൈയുടെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിലാക്കുക. എന്നിട്ട് അത് നമ്മൾ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കും. പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.